ആശ്രയിക്കുന്നതിലും വിശ്രമിക്കുന്നതിലും നിങ്ങളുടെ ബലം. ഇതിൽ ഒന്ന് ഒന്നിനോട് സമമായിരിക്കും, രണ്ടും ഒരുമിച്ച് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. നമ്മൾ ഒരുപാട് വിശ്വാസം പറയും, മറ്റുള്ളവരെ ഒരുപാട് ഉപദേശിക്കും, മറ്റുള്ളവരോട് ഒരുപാട് പ്രസംഗിക്കും, ദൈവ ആശ്രയത്തെക്കുറിച്ച് പറയും. എന്നാൽ പറയുന്ന നമുക്ക് തന്നെ പലപ്പോഴും ആ ആശ്രയത്തിൻ്റെ അടയാളമായ വിശ്രമമില്ലാതെ പോകുന്നു. ശരിയല്ലേ? അങ്ങനെ നമുക്ക് ദൈവത്തിലൊന്ന് വിശ്രമിക്കാൻ കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഒരുപാട് ഭാരങ്ങൾ വഹിച്ചു, ഒരുപാട് പ്രവൃത്തികൾ ചെയ്തു, അതിൽ നിന്ന് ഒരു പീരീഡിലേക്ക്, ഒരു സമയത്തേക്ക് നിശബ്ദരാവുക, ഒന്നും ചെയ്യാതിരിക്കുക, ശാന്തമാവുക, ഉള്ളിൽ സ്വസ്ഥത അനുഭവിക്കുക, അതാണ് വിശ്രമം. അപ്പോൾ ദൈവത്തിൽ വിശ്രമത്തിലേക്ക് വന്നാൽ, ഒന്നാമതായി റോമർ 5 പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവിൻ്റെയുള്ള വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ചിട്ട് ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള നീതീകരണം പ്രാപിച്ച ഒരു വ്യക്തി ദൈവവുമായിട്ടുള്ള സമാധാനത്തിലേക്ക് വരുമ്പോൾ അവൻ ദൈവത്തിൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുവരെ അവൻ വഹിച്ചുകൊണ്ടിരുന്ന ഭാരങ്ങൾ, അതുവരെ അവൻ വഹിച്ചുകൊണ്ടിരുന്ന വേദനകൾ, അതുവരെ അവൻ അലട്ടിക്കൊണ്ടിരുന്ന ദുഃഖങ്ങൾ, നിരാശകൾ, ഭാരങ്ങളെല്ലാം വിട്ട് മനസ്സ് സ്വസ്ഥതയാവുകയാണ്. നേരത്തെ നമ്മൾ കേട്ടതുപോലെ യേശു എന്ന സ്നേഹം നിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ധനവും പ്രൗഢിയും എല്ലാവിധമായ വിജയകരമായ അനുഭവങ്ങളും ഉണ്ടാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ കർത്താവിനാൽ നീതീകരിക്കപ്പെട്ട് ദൈവത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നമുക്ക് ദൈവത്തിൽ ആശ്രയവും പിന്നെ വിശ്രമവും നമുക്കുണ്ടാകണം. പക്ഷെ നമുക്കില്ലാത്ത ഈ രണ്ടാമത്തെ കാര്യമാണ്, ഞാൻ ഉൾപ്പെടെ പലപ്പോഴും പിറുപിറുത്തു പോകുന്നു, അസ്വസ്ഥരാകുന്നു, നിരാശപ്പെട്ടു പോകുന്നു, മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നു. എന്തുകൊണ്ട് എനിക്ക്, എന്തുകൊണ്ട് എനിക്കിങ്ങനെ, എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പിന്നെയും നമ്മൾ ആശങ്കിതരായി തീരുകയാണ്. എനിക്ക് നാളെ എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്? നാളെ ഇൻ്റർവ്യൂവിന് വേണ്ടി പോകാനിരിക്കുന്ന സഹോദര, നിന്നോട് കർത്താവ് പറയുകയാണ്, നീ ആശങ്കപ്പെടാതിരിക്ക, ദൈവത്തിൽ ആശ്രയിച്ച് വിശ്രമിക്ക. ഹല്ലേലൂയ. അവിടെ ഹന്നാ ചെയ്താണ് ദൈവത്തിൽ ആശ്രയിച്ചു, അവൾ എഴുന്നേറ്റ് പോയി. കാരണം ഞാൻ ആശ്രയിച്ച ദൈവം എൻ്റെ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി വിധി അവൻ പ്രഖ്യാപിക്കും. ഇനി ഞാൻ പട്ടിണി കിടക്കണ്ട, ഇനി ഞാൻ മുഖം വാടണ്ട, ഇനി ഞാൻ ഹൃദയത്തിൽ വേദനയോടെ പഴയ ഭാരങ്ങളും പേറി നടക്കണ്ട, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് എവിടെ എവിടെ ഭാരങ്ങൾ എവിടെ ഇറക്കി വെക്കണം? നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. 55 അങ്ങനെ എഴുതിയിരിക്കുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അതിടാൻ ഒരു സ്ഥലമുണ്ട്. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അവന്റെ സന്നിധിയിൽ ഭാരങ്ങൾ വലിച്ചെറിഞ്ഞെങ്കിൽ ഇനി സ്വസ്ഥമായിരിക്കുക. എൻ മനമേ നീ സ്വസ്ഥമായിരിക്കുക. 42-43 സങ്കീർത്തനങ്ങളിൽ സങ്കീർത്തനക്കാരൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, എൻ മനമേ നീ ഉള്ളിൽ വിഷാദിച്ച് ഞരങ്ങുന്നത് എന്ത്? എന്റെ മനമേ, എന്റെ സ്വയം ചോദിക്കുക, എന്റെ മനമേ നീ ഉള്ളിൽ വിഷാദിച്ച് ഞരങ്ങുന്നത് എന്ത്? യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എന്റെ മുഖപ്രകാശക രക്ഷയും എന്റെ ദൈവമെന്ന് ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ഹല്ലേലൂയ. സ്തുതി ഇനിയും എൻ്റെ നാവിൽ വരും, ഇനിയും ഞാൻ ദൈവത്തെ സ്തുതിക്കും, ഇനിയും ഞാൻ ദൈവത്തിന് നന്ദി പറയും. നിരാശയും പിറുപിറുപ്പുമല്ല, ഇനിയും ഞാൻ ദൈവത്തെ സ്തുതിക്കുവാൻ ദൈവം ഇടയാക്കും. അതുകൊണ്ട് മനസ്സേ നീ ശാന്തമാവുക, കർത്താവിൽ റെസ്റ്റ് എടുക്കുക. ഞാൻ പറയും സാധാരണ രീതിയിൽ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഡെഫിനിഷൻസ്. അതായത് ഒരു പ്രവൃത്തി ചെയ്ത് കുറേ തളർന്ന ശേഷം നമ്മൾ കുറേ സമയത്തേക്ക് മിണ്ടാതിരിക്കുന്ന, സ്വസ്ഥമായിരിക്കുന്ന, ശാന്തമായിരിക്കുന്ന, ഉറങ്ങുന്ന അനുഭവത്തെയാണ് നാം വിശ്രമമെന്ന് പറയുന്നെങ്കിൽ അത് ഒരർത്ഥത്തിൽ, മറ്റൊരർത്ഥത്തിൽ ഞാൻ ഈ ഡെഫിനേഷൻ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത, നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ഇന്ന് രാത്രി സ്വസ്ഥമായി ഇവിടെ കിടന്ന് ഉറങ്ങ്, നാളെ നിനക്ക് ഒരുപാട് യാത്ര ചെയ്യാനുള്ളതല്ലേ, നാളെ നിനക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളതല്ലേ, നാളെ നിനക്ക് ഇന്ന സ്ഥലത്ത് നിൽക്കാനുള്ളതല്ലേ. ഉറക്കം മുഷിഞ്ഞ് നീ വാടി തളർന്നു നിൽക്കാൻ പാടില്ല, ഉന്മേഷത്തോടെ നിൽക്കണം. അതുകൊണ്ട് ഇപ്പം നിനക്ക് ആവശ്യം റെസ്റ്റാണ്, സുഖമായി ഉറങ്ങിക്കൊള്ളുക. അങ്ങനെയാണെങ്കിൽ ചിലത് ചെയ്ത് തളർന്നിട്ട് നമ്മൾ വിശ്രമിക്കുന്നു എങ്കിൽ ചിലത് പ്രാപിക്കാൻ വേണ്ടിയും കൂടെ ഇന്ന് വിശ്രമിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിലത് പ്രാപിക്കുവാൻ, നാളെ ചിലത് നീ നേരിടുവാൻ, നാളെ ചിലതിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ, നാളെ ചില കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ നീ ഇന്ന് സ്വസ്ഥമാവുക. നിന്റെ ഭാരങ്ങൾ ദൈവസന്നിധിയിലേക്ക് വലിച്ചെറിഞ്ഞ് സ്വസ്ഥമാവുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് നമുക്ക് ദൈവത്തിൽ വിശ്രമിക്കാൻ കഴിയാതെ പോകുന്നത്, സ്വസ്ഥമായിരിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ കാരണം എന്താണ്? നമുക്ക് ദൈവത്തിൽ ആശ്രയമുണ്ട് എങ്കിലും ആ അവിശ്വാസം പലപ്പോഴും നമ്മളെ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം എനിക്ക് അതുകൊണ്ട് ചെയ്തു തരുന്ന അറിയാം. 73 സങ്കീർത്തനം ആസാബ് പറഞ്ഞതുപോലെ, പക്ഷേ എൻ്റെ കാലുകൾ ഇടറുകയാണ്, എൻ്റെ കാലുകൾ ഇടറുകയാണ്.
എനിക്ക് എവിടെയൊക്കെ കുഴപ്പങ്ങൾ വരികയാണ്, എനിക്ക് മാത്രമെന്ന് ഞാൻ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മറ്റുള്ളവർക്കെല്ലാം ലഭിക്കുന്നു, എനിക്ക് മാത്രം കിട്ടുന്നില്ല എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ, എൻ്റെ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, ഞാൻ ദൈവത്തിലുള്ള വിശ്രമത്തിൽ നിന്ന് താഴേക്ക് പോവുകയാണ്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ, ദൈവം പറഞ്ഞ ആലോചനകളെ, ദൈവം പറഞ്ഞ വചനങ്ങളെ അതിനെ അനുസരിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ദീർഘക്ഷമയോടെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കാത്തിരിക്കാൻ മടിയായത് കൊണ്ട് നമ്മൾ അസ്വസ്ഥരാവുകയാണ്, ദൈവത്തിൽ വിശ്രമിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരാളാണ് പഴയ നിയമത്തിലെ ശൗൽ രാജാവ്. ശൗലിനോട് ദൈവം ശമുവേൽ പ്രവാചകൻ മുഖാന്തരം പറഞ്ഞയച്ചു, നീ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം, 7 ദിവസം കഴിഞ്ഞാൽ ഞാൻ നിന്റെ അടുക്കൽ വരും, എന്നിട്ട് നീ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് ഞാൻ നിന്നോട് വന്ന് പറയും. പക്ഷേ താൻ കാത്തിരുന്നിട്ടും ശമുവേൽ വരുവാൻ താമസിക്കുന്നു കണ്ടിട്ട് ശൗൽ രാജാവ് പോയി തന്നെ ഏൽപ്പിച്ചിട്ടില്ലാത്ത കാര്യം ചെയ്ത് യാഗം കഴിച്ചു. അപ്പോഴത്തേക്കും ഇതാ ശമുവേൽ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നീ ചെയ്തത്? അപ്പോൾ ശൗൽ രാജാവ് ശമുവേൽ പ്രവാചകനോട് പറയുകയാണ്, നോക്കുക, നീ വരുമെന്ന് പറഞ്ഞ സമയത്തിൽ വന്നില്ല, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരുന്നു, പക്ഷേ ഇവിടെ ഇതാ യുദ്ധത്തിന് വേണ്ടി ശത്രുക്കൾ അടുത്തടുത്ത് വരികയാണ്, ദൈവത്തിൻ്റെ ദയയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതുമില്ല. ആത്മീയ വിഷയമാണെന്ന് ഓർക്കണം, ദൈവത്തിന്റെ ദയയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതുമില്ല എന്ന് കണ്ടിട്ട് ജനം വിട്ടുപോകാതിരിപ്പാൻ ഞാൻ ഈ പ്രവൃത്തി ചെയ്തു. അപ്പോഴാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്, അനുസരിക്കുന്നത് യാഗങ്ങളെക്കാളും മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് നീ അറിയുന്നില്ലയോ? ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഒബീഡിയൻസ് ഇസ് ബെറ്റർ ദാൻ സാക്രിഫൈസ് എന്ന് അദ്ദേഹം പറയുകയാണ്. അനുസരിക്കുന്നത് യാഗത്തെക്കാളും നല്ലത്. ശൗലിന് അവിടെ വച്ച് ശാപം ലഭ്യമാവുകയാണ്, അവന്റെ രാജ്യത്വം നഷ്ടപ്പെടുകയാണ്. കുറച്ചു സമയം കൂടെ കാത്തിരിക്കാൻ കഴിയാതെ, ദീർഘക്ഷമയോട് അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യാൻ കഴിയാതെ, അവൻ ആത്മീയ കാര്യത്തിൽ, അവനെ ഏൽപ്പിക്കാത്ത കാര്യത്തിൽ എടുത്തു ചാടാൻ തുടങ്ങിയപ്പോൾ അവന്റെ ജീവിതത്തിൽ പരാജയം അനുഭവിക്കുകയാണ്. കാരണം അവനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് യുദ്ധത്തിന് പോയെങ്കിലും അല്പസമയം കൂടെ ഒന്ന് ദൈവത്തിനായി കാത്തിരിക്കാൻ, അല്പസമയം കൂടെ ദൈവത്തിന് വിശ്രമിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ ശരിയാണ്, ഞാൻ പ്രാർത്ഥിച്ചില്ല, ഇപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നാൽ ശരിയാകത്തില്ല, ദൈവ കൽപ്പന വെടിഞ്ഞിട്ടുള്ള ആത്മീയ കാര്യങ്ങൾ നീ ചെയ്യണ്ട. ഹല്ലേലൂയ. ദൈവ കൽപ്പനകൾ വെടിഞ്ഞിട്ടുള്ള കാര്യം നീ അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നീ ചെയ്യണ്ട. വേറൊരുത്തിനെ കൊണ്ട് ചെയ്യിക്കാൻ ദൈവത്തിന് അത് പദ്ധതിയുണ്ട്. ശമുവേൽ വന്നിട്ടാണ് യാഗം നടക്കേണ്ടത്. ശൗലെ, നിന്നെ അത് ഏൽപ്പിച്ചിട്ടില്ല, നിന്നെ ഏൽപ്പിക്കാത്ത കാര്യത്തിന്റെ ഉത്തരവാദിത്വം നിന്നോട് ദൈവം ചോദിക്കുകയുമില്ല. ശമുവേൽ മനഃപൂർവ്വമാണ് വൈകുന്നതെങ്കിൽ, പ്രവാചകൻ മനഃപൂർവ്വമാണ് താമസിക്കുന്നതെങ്കിൽ, തൻ്റെ ഉത്തരവാദിത്വത്തിൽ താൻ വരുത്തിയ വീഴ്ചയിൽ തന്നോട് അത് ഭരമേൽപ്പിച്ച ദൈവം അവനോട് ചോദിച്ചോളും, നീ എന്തിന് ശൗലെ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടണം? അവൻ ചെയ്തില്ല, ഞാനിത് ചെയ്യട്ടെ. നിന്നെ ഏൽപ്പിച്ച കാര്യത്തിനപ്പുറമായി മറ്റൊന്ന് ചെയ്യുമ്പോൾ അനുസരണക്കേട് കാണിക്കുകയാണ്. ആത്മീയതയുടെ പേരിൽ തന്നെ ദൈവത്തിലുള്ള വിശ്രമം നഷ്ടപ്പെടുത്തേണ്ട അടയാളമായി മാറുകയാണ് ശൗൽ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലരുടെ ഹൃദയങ്ങൾ കുത്തി തുളഞ്ഞു കയറും, അത് അവരോട് ദൈവം സംസാരിക്കുന്നതാണ്, അവരിന്ന് അത് ഏറ്റെടുക്കട്ടെ. ഹല്ലേലൂയ. 46-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിൽ, ആ 46-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ കോരഹിന്റെ പുത്രന്മാർ പറയുന്നു, അവർ ലോർഡ് ഈസ് അവർ റെഫ്യൂജ് ആൻഡ് സ്ട്രെങ്ത്, എ വെരി പ്രസന്റ് ഹെൽപ്പ് ഇൻ ട്രബിൾ. നമ്മുടെ ദൈവം നമ്മുടെ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയും, അവൻ കഷ്ടകാലത്തിൽ ഏറ്റവും അടുത്ത തുണയും, നമ്മുടെ പ്രയാസങ്ങളിൽ ഏറ്റവും അനുകൂലമായി അടുത്തിരിക്കുന്നവനുമാണ് എന്നവൻ പറയുകയാണ്, ഏറ്റവും അടുത്ത സഹായകനാണ്. എന്നാൽ 10-ാമത്തെ വാക്യത്തിൽ താൻ പറയുകയാണ്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ.